ഹലോ ഗായ്സ്, നമ്മുടെ ഹണിക്ക് വീണ്ടും ആ പണ്ടത്തെ സ്വഭാവം വന്നു ഗൈസ്. കൂടിൻ്റെ മുകളിൽ കിടന്നുറങ്ങല് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഗൈസ് എനിക്ക് തോന്നിയത്, ഹണിക്ക് ആ കൂടിൻ്റെ ഉള്ളിലുള്ള ഒരു കോസി ഫീലിംഗ് കിട്ടാത്തതുകൊണ്ടാണോ ഇനിയിപ്പോൾ കൂടിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഹണിക്ക് വേറെ ഒരു കൂട് വാങ്ങിച്ചു ഗൈസ്. ഇതാണ് നമ്മുടെ ഹണിയുടെ കൂട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹണിയുടെ പുതിയ കൂട് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്ത് നോക്കാം. ഇനിയെങ്കിലും ഹണീൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി. ഇങ്ങനെയാണ് ഹണിയുടെ വീട് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. യെസ്, കണ്ടോ, ഇതാണ് ഹണിയുടെ പുതിയ വീട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു കുഷീൻ, ഈ ഒരു കോസി കുഷീൻ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ ഹണിയുടെ 1 ബെഡ്റൂം വില്ല? സൂപ്പർ അല്ലേ? ഇനി ഞാൻ ഈ 1 ബെഡ്റൂം വില്ലയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഹണിയുടെ 1 ബെഡ്റൂം വില്ലയുടെ ഇൻറ്റീരിയർ. നമ്മൾ കോസി 1 ബെഡ്റൂം വില്ല നമ്മൾ ദുബായിൽ ഹണിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ദുബായിലൊരു 1 ബെഡ്റൂം വില്ലയ്ക്ക് ഏകദേശം ഒരു 3 കോടി രൂപ വരും. അപ്പോൾ നമ്മുടെ ഹണിക്ക് വേണ്ടി 3 കോടി രൂപ ഞാൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. സാരമില്ല, ഹണിയല്ലേ. അങ്ങനെ നമ്മുടെ ഹണിയുടെ ഹൗസ് വാമിങ് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ നമ്മുടെ ഹണിയുടെ 1 ബെഡ്റൂം വില്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഹണി അതിൻ്റെ ഉള്ളിൽ കയറി, കണ്ടില്ലേ നിങ്ങൾ? എങ്ങനെയുണ്ട് ഹണി? ഇഷ്ടായോ? നോക്കാം. എങ്ങനെയുണ്ട് ഹണി? നിനക്ക് ഇഷ്ടായോ ഹണി? നിന്റെ 1 ബെഡ്റൂം വില്ല ഇഷ്ടായോ ഹണി? യെസ് ഗൈസ്, ആ കൈ കൊണ്ട് കാണിക്കുന്ന ആക്ഷൻ കണ്ടാൽ അറിയാം ഹണി കോസിയാണ്. ഹണിക്ക് ഹണിയുടെ 1 ബെഡ്റൂം വില്ല ഇഷ്ടപ്പെട്ടു. എനിക്കിവിടെ ദുബായിൽ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതേപോലെയുള്ള കോസി ആയിട്ടുള്ള ടൗൺ ഹൗസോ വില്ലയോ അപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന എൻ്റെ കമ്പനി നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.